സീസ് വ്ളോഗിന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മളിന്ന് ഒരു കുഞ്ഞ് എക്സ്പെരിമെന്റ് വീഡിയോ ആയിട്ടാണ് എത്തിയിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇൻഫോടെക് ചാനലിൽ ചെയ്തിരിക്കുന്ന ഒരു ഉബ്ലക്കിന്റെ വീഡിയോ ഉണ്ട്. ആ വീഡിയോ ആയിട്ടാണ് നമ്മളിന്ന് എത്തിയിരിക്കുന്നത്. ന്യൂട്ടന്റെ ലോ ഓഫ് വിസ്കോസിറ്റി അനുസരിക്കാത്ത പദാർത്ഥങ്ങളെയാണ് നമ്മൾ ഉബ്ലക്ക് എന്ന് വിളിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഖരാവസ്ഥയിലുമല്ല ദ്രാവകാവസ്ഥയിലും അല്ലാത്ത പദാർത്ഥങ്ങളെയാണ് നമ്മൾ ഉബ്ലക്ക് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും ഉബ്ലക്ക് ഉണ്ടാക്കാനുള്ള വീഡിയോയിലേക്ക് പോവാം. അപ്പൊ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് ഉബ്ലക്ക് ഉണ്ടാക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ ആവശ്യമാണ്. വേറെ ഒന്നല്ല, നമുക്ക് ഒരു കുപ്പി വെള്ളവും വേണം, പിന്നെ ഇതുപോലെ ഒരു പാത്രം, പിന്നെ നമ്മുടെ കോൺഫ്ലവർ, പിന്നെ ഒരു കത്തിയാണ്. അപ്പൊ ഇത്ര സാധനങ്ങൾ കൊണ്ടാണ് നമ്മൾ എന്തായാലും ഈ ഉബ്ലക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും വീടിലേക്ക് പോകാം. അപ്പൊ നമ്മൾ അരക്കിലോ കോൺഫ്ലവറിന്റെ പൊടി കണ്ടു എടുത്തിരിക്കുന്നത്. അപ്പൊ എന്തായാലും ആദ്യം നമുക്കിത് കുറച്ച് പൊട്ടിച്ച് ഇടാം. ഇത് ചെയ്യുമ്പോൾ എന്താ ശ്രദ്ധിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, കുറച്ച് പൊടി ആദ്യം ഇട്ടിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അത് നന്നായിട്ട് മിക്സ് ചെയ്യും. അങ്ങനെ എല്ലാ തവണ ചെയ്യും. ഇല്ലെങ്കിൽ ഒറ്റ തവണ നമ്മൾ പൊട്ടിച്ചിട്ടിട്ട് വെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ അത് ചിലപ്പോൾ കറക്റ്റായിട്ട് വന്നിട്ടില്ല. അപ്പോൾ നമ്മൾ എന്തായാലും ഇത് കട്ട് ചെയ്തിട്ട് കുറച്ചിട്ട് നമ്മൾ ഇട്ടിട്ട് വെള്ളം മിക്സ് ചെയ്യും. അപ്പോൾ നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ട് ഇത് ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കവർ പൊട്ടിച്ചിട്ട് മുഴുവൻ ഇതിനകത്തേക്ക് ആയിട്ടുണ്ട്. നമ്മൾ എന്തായാലും ആയി തുടങ്ങിയിട്ട് നിൽക്കണ്ട, കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള ഒരു പൗഡർ കൂടി ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യണേ. ഗൈസ് ഏകദേശമൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്ന കണ്ട. നമ്മൾ ഇതിനകത്ത് ഫോഴ്സ് എന്നൊരു അപ്ലൈ ചെയ്യുന്നതും അത് നല്ല ഖരാവസ്ഥയിൽ, പിന്നെ നമ്മൾ ഫോഴ്സ് റിലീസ് ചെയ്യുമ്പോഴത്തേക്കും അത് വേറെ ദ്രാവകാവസ്ഥയിലേക്ക് ആവുന്നുണ്ട് കേട്ടോ. ഇതിനൊന്ന് പറിച്ചെടുക്കാൻ ഭയങ്കര പാടാവൂ. ഈ ഇത് ഭയങ്കര പാടാ, ഈ കണ്ടാ മതി. അപ്പത് കണ്ട കണ്ട പോകുന്ന കണ്ട കണ്ട കണ്ടോ മതി. കണ്ട വെള്ളം പോലെ തോന്നുന്നില്ലേ? കണ്ട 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 നല്ല സ്ട്രോങ് ആണ്. ഇപ്പം നമ്മളിത് കൈ ഇങ്ങനെ പതിയെ അധികം ഫോഴ്സ് ചെയ്യാതെ ഇറക്കുവാണെങ്കിൽ കൈ ഇതിൻ്റെ ഉള്ളിലേക്ക് കടന്നു. കണ്ട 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 നമ്മൾ ശരിക്കും ബലത്തിൽ കണ്ട ശരിക്കൊരു പൊടിഞ്ഞു പോകുന്നുണ്ട്. പൊടിഞ്ഞു പോകാൻ അത്രയും ഫോഴ്സിൽ നമ്മൾ ഞെക്കിയിട്ട് കയ്യിലേക്ക് വെച്ച് കഴിഞ്ഞാൽ അടുത്ത് തോന്നുന്നുണ്ട്. ഫോഴ്സിൽ അടിച്ചിട്ട് അതിനകത്ത് പോകുന്നില്ല. കൈസ് നോക്കി കേട്ടാ, ശരിക്കും കട്ട് ചെയ്യണം. നമ്മളിത് ഇതിനകത്തേക്ക് ഇടുമ്പോൾ പോകണമല്ലോ. പോയിക്കോട്ടോ കേട്ടോ. ആ ഫോഴ്സ് അതിൽ വന്നേക്കണ ഫോഴ്സ് റിലീസ് ആകുമ്പോഴത്തേക്കും അത് നേരെ വെള്ളം പോലെയാവും. പിന്നെ നമുക്ക് ഒന്നൊരു കണ്ടത് കോഴിക്കോട്ടെ കണ്ടത് പറിച്ചെടുക്കാൻ നല്ല പാടാണ്. നല്ല പറിച്ചെടുക്കാൻ കട്ട രൂപത്തിൽ കിട്ടണം കണ്ടോ. കണ്ടോ നല്ല കട്ട രൂപത്തിലാണ്. ഞാൻ ഇനി ഇത് ഇതിൻ്റെ ഇതിനകത്ത് അപ്ലൈ ചെയ്തേക്കണ ഫോഴ്സ് റിലീസ് ചെയ്തിട്ട് വെറുതെ ഇടുമ്പോൾ പോകണം കേട്ടോ. കണ്ടോ ഇതാണ് ഉബ്ലക്ക്. നമ്മൾ സാധാരണ വെള്ളത്തിൽ കൈയൊക്കെ ഓടിക്കുമ്പോൾ വന്ന പോലെയാണോ വന്നേ നോക്കി അല്ലല്ലോ. കണ്ട സാധാരണ നമ്മൾ വെള്ളത്തിലേക്ക് ഇടിക്കുമ്പോൾ വെള്ളം തെറിച്ചു പോകില്ലേ? നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നോക്കിക്കോട്ടോ കണ്ടോ തെറിക്കുന്നില്ല. ഞാൻ വളരെ ഫോഴ്സ് ഇടിച്ചുകൊണ്ടിരിക്കുക, തെറിക്കുന്നില്ല. കണ്ടോ കണ്ട പോകുന്നുണ്ട. ഇതാണ് സംഭവം. എംഫോടെക്കിലെ നമ്മുടെ ജിയോ മച്ച ചെയ്തിരിക്കുന്ന അതേ ഫുൾ പ്രോസസ്സിലൂടെ തന്നെയാണ്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. കണ്ടോ പോകുന്നുണ്ടോ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഉബ്ലക്കിന്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നായിരുന്നു. കണ്ടോ സംഭവം കണ്ടില്ലേ? എല്ലാവർക്കും വീട്ടിൽ ചെയ്തു നോക്കാൻ പറ്റുന്ന ചെറിയൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പൊ എല്ലാവരും ചെയ്തു നോക്കുക. അപ്പൊ പറഞ്ഞ നമ്മൾ ചെയ്ത ഇതിൽ ഒന്ന് ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളത്, കുറച്ച് പൗഡർ ഇട്ടിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതായത് നമ്മുടെ കോൺഫ്ലവർ ഇതിൻ്റെ പൗഡർ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഇട്ട് ഇളക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഒറ്റയടിക്ക് ഇത് നമുക്ക് ഈ ഒരു സെറ്റപ്പ് കിട്ടില്ല കേട്ടോ. കയ്യിൽ നിന്ന് പോകണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയ വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ലൈക്ക് ചെയ്യുക.